ഇന്നലെയും ഇന്നുമായി കേരളത്തിലെ ഒരുപാട് വാർത്താ ചാനലുകളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ കാണുവാൻ ഇടയായി. ആരുമല്ല, പ്രമുഖ വ്യവസായകനും ധാരാളം ദീനീ സംരംഭങ്ങളെ സഹായിക്കുകയും ചെയ്യുന്ന ധാരാളം ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വലിയ അത്താണിയായ പ്രിയപ്പെട്ട എം.എ. യൂസുഫ് അലി സാഹിബ്, അദ്ദേഹത്തിന്റെ വളരെ മനസ്സിനെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിച്ച ആ ഒരു വാർത്താ ചാനലിലെ അഭിമുഖം അതെന്റെ മനസ്സിനെ വല്ലാതെയധികം സന്തോഷിപ്പിച്ചു പോയി. അതുകൊണ്ട് ആ ഒരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് കരുതിക്കൊണ്ട് പറയുകയാണ്. ഈമാനോടുകൂടെയുള്ള മരണമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. എം.എ. യൂസുഫ് അലി സാഹിബിനോട് ആ അഭിമുഖം നടത്തുന്ന ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ ഒരു വലിയ അപകടത്തിൽ അദ്ദേഹം മാസങ്ങൾക്ക് മുമ്പ് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന് ചെറിയ ചികിത്സകളുമൊക്കെയായി അദ്ദേഹം പൂർണ്ണ വിശ്രമത്തിലായിരുന്നു. ആദ്യമായിട്ടാണ് അദ്ദേഹം ചാനലുകളുടെ മുന്നിൽ ഒരു അഭിമുഖത്തിന് വേണ്ടി വന്നത്. ആ അഭിമുഖം ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോ വല്ലാതെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ആ ഹെലികോപ്റ്ററിൽ നിന്ന് വീഴുന്ന സമയത്ത് നിങ്ങൾക്ക് മരണത്തെ പേടിയുണ്ടായിരുന്നോ? ആ സമയം അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് വളരെ സുസ്മേരവദനായി അദ്ദേഹത്തിന്റെ വാക്കുകൾ മാഷാ അല്ലാഹ് അതെന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അദ്ദേഹം പറയാൻ, മനുഷ്യനായാൽ എന്തായാലും ഏത് ആളുകളായാലും എന്തായാലും ഒരിക്കൽ മരിക്കേണ്ടി വരും. മരണം അതെല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ആ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആ മരണത്തെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹത്തിന്റെ നാവിലൂടെ വന്നപ്പോ സുബ്ഹാനല്ലാഹ് എന്തെന്നില്ലാത്ത സന്തോഷം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകമായ ഒരു കാരണമുണ്ട്. അദ്ദേഹം വലിയ പ്രമുഖനായ ഒരു വ്യവസായിയാണ്, വലിയ പണക്കാരനാണ്. ആ പണക്കാരനായ അദ്ദേഹത്തിന്റെ മുന്നിൽ അങ്ങനെ ഒരു ചോദ്യവുമായി വരുന്ന സമയത്ത് യാതൊരു വൈമനസ്യവും കൂടാതെ എനിക്ക് ഈമാനോടുകൂടെ മരിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ആ ചാനലുകാരുടെ മുന്നിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കെല്ലാവർക്കും വലിയൊരു പാഠമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടതാണ്, അത്യാവശ്യം കുറച്ച് പണവും കുറച്ച് സമ്പത്തും ഒക്കെ കയ്യിൽ കിട്ടുമ്പോ എങ്ങനെയും ജീവിക്കാമെന്ന ഒരു ധാരണ ഒരിക്കലും നമ്മുടെ മുന്നിൽ ഉണ്ടാകാൻ പാടില്ല. അത്യാവശ്യം പണമൊക്കെ കയ്യിൽ വരുമ്പോ ഞാൻ എങ്ങനെയും ജീവിക്കും, അടിച്ചു പൊളിക്കും, എന്നെ ഉപദേശിക്കാൻ ആരും വരേണ്ടതില്ല എന്ന ചില ധാരണകൾ ചിലർക്ക് ഉണ്ടാകുന്നുണ്ടോ എന്ന ഒരു സംശയത്തിൽ നിന്നുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. അദ്ദേഹം തികഞ്ഞ ഒരു മതേതരവാദിയാണ്. എന്തുകൊണ്ട് നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ബെക്സ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അതെ, അദ്ദേഹം ഗൾഫ് രാജ്യത്ത് അവിടെ ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വർഷങ്ങളായി ജയിലിലാണ്. ആ ജയിലിലായ ബെക്സ് കൃഷ്ണ എന്ന് പറയുന്ന ആ വ്യക്തിയെ മോചനത്തിന് വേണ്ടി, അദ്ദേഹം ഒരു അമുസ്ലിമാണ്, ആ മുസ്ലിമായ അദ്ദേഹത്തിന്റെ ജയിൽ മോചനത്തിന് വേണ്ടി അദ്ദേഹം ശക്തമായി ഇടപെടുകയും അങ്ങനെ അദ്ദേഹത്തെ മോചിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മതേതരവാദിയായി ഈ രാജ്യത്ത് ജീവിക്കുന്നതോടൊപ്പം അതേ സമയത്ത് മുഅ്മിനായി ജീവിച്ച് മരിക്കണമെന്ന വലിയ ആഗ്രഹം, അതാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. അതിന് നമ്മളെല്ലാവരും കഠിനമായി പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടെ മരിക്കാനുള്ള
മഹാഭാഗ്യവും മഹാ തൗഫീഖും അല്ലാഹു നൽകട്ടെ. ആ ഹെലികോപ്റ്റർ അപകടത്തിൽ നിങ്ങൾ നിലത്തേക്ക് വീണപ്പോ എന്താണ്, ആരാണ് നിങ്ങളെ രക്ഷിച്ചത്? നിങ്ങളുടെ ഹെലികോപ്റ്റർ ഓടിച്ചിരുന്ന അതിന്റെ ഡ്രൈവറാണോ അല്ലെങ്കിൽ അതിന്റെ ആളാണോ നിങ്ങളെ രക്ഷപ്പെടുത്തിയെന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി അല്ല, എന്നെ രക്ഷപ്പെടുത്തിയത് ജഗന്നിയന്താവായ നാഥനായ റബ്ബാണ്, അല്ലാഹുവാണ് എന്ന് വളരെ വ്യക്തമായി പറയാനുള്ള ആ ഒരു മനസ്സ്, അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഏത് ഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും ആരുടെ മുന്നിലും നമ്മുടെ ഈമാനിനെ വിട്ടുകളിക്കാത്ത രൂപത്തിൽ നമ്മുടെ സത്യം, നമ്മുടെ ഈമാൻ അത് തുറന്നു പറയാനുള്ള മനസ്സും അതിനുള്ള ആർജവവും നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. എം.എ. യൂസുഫ് അലി സാഹിബ്, അദ്ദേഹത്തിന് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അദ്ദേഹം കാരണമായി ഒരുപാട് വീടുകളിൽ ദിവസവും അടുപ്പിൽ പുക ഉയരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വലിയ പ്രവർത്തനം കാരണമായി ഇനിയും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വലിയ ഖൈറും വലിയ ബറക്കത്തും ചെയ്ത് അദ്ദേഹത്തിന് അല്ലാഹു ആയുരാരോഗ്യം പ്രദാനം ചെയ്യട്ടെ.